ഹായ്, ഞാൻ ഡോക്ടർ നിധിത. മുഖമാണ് മനസ്സിൻ്റെ കണ്ണാടി എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്. ഓ, പരിധിവരെ ചർമ്മത്തിൻ്റെ കാര്യത്തിൽ ശരിയുമാണ്. കാരണം ഒരു ചെറിയ അസുഖങ്ങളുടെ ലക്ഷണം മുതൽ അർബുദം വരെയുള്ള രോഗങ്ങളുടെ ലക്ഷണങ്ങൾ പ്രാഥമികമായി കാണിക്കുന്നത് നമ്മുടെ സ്കിൻ. അമ്മമാർക്കാരിൽ ഒരു 90% പേരെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുഖക്കുരു. 11 വയസ്സ് മുതൽ തുടങ്ങി ചിലരിൽ 55 വയസ്സ് വരെ ഈ മുഖക്കുരു പ്രകടമാകാറുണ്ട്. നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡ്, അതായത് സ്നേഹഗ്രന്ഥിയും ഹോർമോണും തമ്മിലുള്ള അസന്തുലിതാവസ്ഥയാണ് ഒരു പരിധിവരെ മുഖക്കുരുക്ക് പ്രധാന കാരണങ്ങൾ. അപ്പം ഇനി എന്താണ് മുഖക്കുരു എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ സ്കിന്നിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് രോമം, രോമഹൂപം, അതുപോലെ തന്നെ സെബേഷ്യസ് ഗ്ലാൻഡ്, അതായത് സ്നേഹഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന സർപ്പം, അതുപോലെ തന്നെ ഈ രോമം, അതുപോലെ തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുഞ്ഞൻ മസിൽ, ഇതൊക്കെ കൂടി കണ്ടാണ് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്കിൻ നമ്മുടെ ഫേസിലെ സ്കിൻ എന്ന് പറയുന്നത്. ഇതിനെ ഫില്ല സെബേഷ്യസ് യൂണിറ്റ് എന്ന് പറയുന്നത്. ആ മുഖക്കുരു എന്ന് പറയുന്നത് പ്രാഥമികമായും ഈ ഫില്ലോ സെബേഷ്യസ് യൂണിറ്റിന് വരുന്ന ഒരു ഇൻഫെക്ഷനാണ്. ഈ രോമരൂപത്തിൽ സർപ്പവും നിർജീവ കോശങ്ങളൊക്കെ അടിഞ്ഞുകൂടിയാണ് മുഖക്കുരു ഉണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടായ, അതായത് അങ്ങനെ ഉണ്ടാവുന്ന പുറത്ത് കാണാൻ പറ്റാത്ത രൂപത്തിൽ നിൽക്കുന്നതിന് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നൊക്കെ പറയുന്നത്. അതിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വന്നതിന് ശേഷം പഴുപ്പൊക്കെ ഉണ്ടായി അത് മുഖക്കുരുവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോഴത്തെ പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള, അതായത് വളരെയധികം ഷുഗർ കണ്ടൻ്റ് ഉള്ള ഭക്ഷണങ്ങളാണ് മുഖക്കുരുവിന് കാരണമെന്ന് ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതായത് ചോക്ലേറ്റ്, പാല്, ബിസ്ക്കറ്റ് പോലുള്ള ഭക്ഷണങ്ങളാണ് മുഖക്കുരുവിന് പ്രധാന കാരണമായി തീരുന്നത്. മുമ്പൊക്കെ പറഞ്ഞിരുന്ന ഈ എണ്ണ എണ്ണ പോലുള്ള എണ്ണ കൊഴുപ്പ് പോലുള്ള ഭക്ഷണങ്ങളെന്നാണ് അതും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായി ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങളാണ് ഈ മുഖക്കുരുവിന് കാരണമാകുന്നത്. ഈ മുഖക്കുരു കൂടുതലായിട്ട് കാണപ്പെടുന്ന കൗമാരക്കാരായ ആൺകുട്ടികളിലും പെൺകുട്ടികളിലുമാണ്. ഇതിന് പ്രധാന കാരണം അവരുടെ ഹോർമോൺ, അതായത് ആൻഡ്രോജെൻ, ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഹോർമോണുകളാണ്. ഈ ഹോർമോണുകൾ സെബത്തിൻ്റെ പ്രൊഡക്ഷനെ അധികമാക്കുകയും അതുവഴി സെബം പ്രൊഡക്ഷന് കൂടുതലായി മുഖക്കുരുവിന് കാരണമായി തീരാറുണ്ട്. പിന്നെ ചില മരുന്നുകൾ, അതായത് സ്റ്റീറോയിഡുകൾ പോലത്തെ മരുന്നുകൾ മുഖക്കുരു ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ PCOD, അഡ്രിനൽ അൽപേഷ്യ, അങ്ങനത്തെ കുറച്ച് രോഗങ്ങൾ മുഖക്കുരു അതിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങളായിട്ട് നാം കാണാറുണ്ട്. അതുപോലെ തന്നെ നിയോനാറ്റൽ അഗ്നി എന്നൊരു കണ്ടീഷൻ ഉണ്ട്, അതായത് ചെറിയ നവജാത ശിശുക്കൾ അമ്മയിൽ നിന്ന് ഹോർമോണുകൾ എത്തുന്നത്, ബർത്തിലൂടെ എത്തുന്നത് വഴി കുഞ്ഞുങ്ങളിൽ ചെറുതായിട്ട് ഈ മുഖക്കുരു പോലെ കാണാറുണ്ട്. അതിനെ നിയോനാറ്റൽ അഗ്നി എന്ന് പറയുന്നത്. അതിപ്പോൾ ഈ ഹോർമോണുകളുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പോയി കിട്ടുകയും ചെയ്യും. പിന്നെ ചില സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ക്ഷാര സ്വഭാവമുള്ള സോപ്പുകളൊക്കെ, ഡിറ്റർജൻറ്റുകൾ, അതൊക്കെ മുഖക്കുരുവിന് കാരണമായി തീരാറുണ്ട്. കൂടുതലായും മുഖക്കുരു കാണപ്പെടുന്നത് മുഖം, അതായത് സെബേഷ്യസ് ഗ്ലാൻഡ് കൂടുതലുള്ള ഭാഗങ്ങൾ, അതായത് മുഖം, തോള്, നെഞ്ച്, നമ്മുടെ പ്രകോശം, അവിടെയൊക്കെയാണ് ഈ അഗ്നി കാണപ്പെടുന്നത്. ഇനിയിപ്പോൾ ഈ മുഖക്കുരു കൺഫേം ചെയ്യാൻ പ്രത്യേകിച്ച് ടെസ്റ്റുകളൊന്നും വേണ്ട, നമുക്ക് തന്നെ കണ്ടത് മനസ്സിലാവണം തന്നെയല്ലേ. അത് പിന്നെ നമുക്ക് എന്തെങ്കിലും ഹോർമോണുകൾ ചേഞ്ച് വഴിയാണ് ഈ മുഖക്കുരു വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വഴിയാണെങ്കിൽ ഹോർമോണൽ ടെസ്റ്റുകളും സ്കാനിങ്ങുകളൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ മുഖക്കുരു ഏതെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ അല്ലെങ്കിൽ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ടെസ്റ്റുകൾ പറയുന്നത്. ഇനി ഞാൻ കുറച്ച് നാച്ചുറൽ ടിപ്സ് പറഞ്ഞുതരാം ഈ മുഖക്കുരു അതായത് കുറയാൻ, അതല്ലെങ്കിൽ മുഖക്കുരുവിന് പാടുകളൊക്കെ ഇല്ലാതാക്കാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. മുഖക്കുരു കൂടുതലായിട്ട് വരുന്നത് ഓയിലി സ്കിന്നാണ്. അപ്പോൾ സോ അവർ രാത്രി കിടക്കുമ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, അതൊരു മൈൽഡ് ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യുക, അതുപോലെ തന്നെ മേക്കപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ കോശങ്ങൾ ഏറ്റവും കൂടുതൽ പുനരുൽപ്പാദിപ്പിക്കുന്നത് രാത്രികളിലാണ്. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ എന്തായാലും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. അതുപോലെ ഈ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകൾ, പാല്, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് പോലുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കാം. പിന്നെ ഈ നാച്ചുറൽ ടിപ്സ് ഞാൻ കുറച്ച് പറഞ്ഞുതരാം. ഫസ്റ്റ് പുതിന അരച്ചിങ്ങാണ്, പുതിന മിൻറ്റ് അരച്ച് ഈ മുഖക്കുരുവിൽ പുരട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുഖക്കുരു മാഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ പാടുകൾ അവശേഷിക്കാതെ തന്നെ മാഞ്ഞു പോയി കിട്ടാൻ ഏറ്റവും നല്ലതാണ് ഈ പുതിന എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇന്നലെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഫേസ് പാക്കുകൾ പറഞ്ഞിട്ട്, ഓയിലി സ്കിന്നിന് ആപ്റ്റായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ഫേസ് പാക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് അവരുപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ് മുഖത്ത് ഈ മുഖക്കുരു ഉണ്ടായതിനു ശേഷം വരുന്ന അവശേഷിക്കുന്ന ചെറിയ പാടുകളും കുഴികളൊക്കെ മാറിക്കിട്ടാനും മുഖം ഗ്ലോ ആയിരിക്കാനും അത് ഒരു പരിധിവരെ സഹായിക്കും. ഫസ്റ്റ് ടിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞു,
പൊതിനയില അരച്ചിങ്ങാണ്ട് മുഖത്ത് പുരട്ടാൻ. രണ്ടാമത്തത് മുട്ടയുടെ വെള്ള, മുട്ടയുടെ വെള്ളം എടുത്ത് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു 10 മിനിറ്റ് ഇത് കഴിഞ്ഞ ശേഷം വാഷ് ചെയ്യുക. അത് വളരെ നല്ലതാണ് മുഖക്കുരുവിന്, അതായത് സ്കിന്നിലെ ആ ഓയിൽനെസ്, അതായത് എണ്ണമയം റിമൂവ് ചെയ്യാനും അതുവഴി മുഖക്കുരു ഇല്ലാതാക്കാനും ഇത് വളരെയധികം സഹായിക്കും. മുട്ടയുടെ വെള്ളം ഓയിൽനെസ് റിമൂവ് ചെയ്യുകയും ചെയ്യും. ബാക്ടീരിയൽ ഇൻഫെക്ഷന്, അതായത് ബാക്ടീരിയ കൊണ്ടാണ് പഴുപ്പ് വരുന്ന മുഖക്കുരുവിന് പറഞ്ഞല്ലോ, അപ്പോൾ അത് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സുഷിരങ്ങൾ അടഞ്ഞത്, മുഖത്തുള്ള സുഷിരങ്ങൾ അടഞ്ഞത് തുറന്ന് മുഖക്കുരു വരാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തതാണ് ഓട്സ്. ഓട്സ് വളരെ നല്ലതാണ് മുഖക്കുരുവിന്. ഫേസ് മാസ്കായിട്ടും ഫേസ് പാക്കായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓട്സും ഒരു ടേബിൾ സ്പൂൺ തേനും മുഖത്ത് നന്നായിട്ട് പുരട്ടിയിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം. ഇതൊക്കെ ഒരു വീക്കിലി 2-3 തവണ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ പരീക്ഷിച്ച് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും.